വെൽക്കം ബാക്ക് ടു ആ ചൂസ് ടേസ്റ്റ് വേൾഡ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ എളുപ്പത്തിൽ മധുരം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ബ്രെഡും പാലും ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് പാല് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പാൽ നന്നായിട്ട് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ബ്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അതിൻ്റെ അരികുകളില്ലേ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതൊന്നും കളയണ്ട കേട്ടോ. നമുക്കത് അതിന് പൊടിച്ചെടുത്തിട്ട് കുറച്ച് നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നല്ല സൂപ്പർ വട ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഈ സൈഡ് വെച്ചിട്ടുള്ള പൊടിച്ചതില്ലേ അത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ആരും ബ്രെഡിൻ്റെ സൈഡ് പൊടിച്ചതൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡെല്ലാം ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ പാലിവിടെ തിളക്കുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പാലൊന്ന് കുറുകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഈ ബ്രെഡിൻ്റെ സ്ലൈസൊക്കെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി പാലിലേക്ക് നമുക്ക് കുറച്ച് സാഫ്രോൺ ചേർത്ത് കൊടുക്കാം. സാഫ്രോൺ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്തതാണ്. നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ബ്രെഡിൻ്റെ സൈഡൊക്കെ എടുത്ത് പൊടിച്ചില്ലേ, അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാലൊന്ന് നന്നായിട്ട് കട്ടിയായിക്കോളും ഇതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഒരു 2 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. നിങ്ങൾക്ക് വാനില എസൻസിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമുക്ക് ഈ ബ്രെഡൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആവണം കേട്ടോ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. 2 സൈഡും നന്നായിട്ട് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ക്രിസ്പി ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടറോ അതല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. നമുക്ക് വേണമെങ്കിൽ ഈ ബ്രെഡ് ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ അപ്പോൾ ഒരുപാട് ഓയിൽ എടുക്കും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാലിവിടെ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് ബ്രെഡും നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ നമ്മളുണ്ടെങ്കിൽ ചേർക്കുന്നത് മാത്രം, അത് ചേർത്തില്ല എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റിന് ഒരു മാറ്റവും വരും. നല്ല ടേസ്റ്റ് തന്നെയാണ് അതൊക്കെ ഇല്ലാണ്ട് കഴിക്കാൻ. അപ്പോൾ ഞാൻ ബ്രെഡ് ഇവിടെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ നട്ട്സ് ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നെയ്യിൽ ഈ നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കുറച്ച് നമ്മുടെ പാലിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ സെർവ് ചെയ്യുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് കാഷ്യും അതുപോലെ തന്നെ കുറച്ച് പിസ്തയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് രണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് അതിൽ ഒരു പകുതി പോർഷൻ ഞാൻ ഈ പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലിൻ്റെ മിക്സും ബ്രെഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സെർവിങ് ഡിഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പാലിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ സെർവ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴാണോ ഇത് കഴിക്കാൻ തുടങ്ങുന്നത് അപ്പോൾ മാത്രമാണ് ഈ ബ്രെഡും പാലിൻ്റെ മിക്സും കൂടെ ഒരുമിച്ച് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ബ്രെഡ് നന്നായിട്ട് അങ്ങോട്ട് കുതിർന്ന് പോകും ഈ പാലിൽ. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. എപ്പോഴും ആ ബ്രെഡ് ആ ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അങ്ങനെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴാണോ കഴിക്കാൻ പോകുന്നത് അപ്പം മാത്രം ഇത് രണ്ടും കൂടെ മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം കുറച്ച് പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മേലെ ഞാൻ ബ്രെഡിൻ്റെ സ്ലൈസസ് വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. 2 തരത്തിൽ സെർവ് ചെയ്യാറുണ്ട്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇങ്ങനെയായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. സെർവിങ് ബൗളിലേക്ക് കുറച്ച് പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ബ്രെഡ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മേലെ കുറച്ചും കൂടെ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എളുപ്പത്തിലിരുന്ന് കഴിക്കാൻ പറ്റും കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എനിക്കൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനെ ഒരു പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഡെസേർട്ട് അല്ലേ. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഇത്. കോമൺ ആയിട്ടുള്ളൊരു ഡെസേർട്ട് തന്നെയാണിത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണിത്. കുറച്ച് പാലും നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവർക്ക് കുറച്ച് ഹെൽത്തി ആയിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരാഴ്ച ഇവിടെ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.